ചെയ്യുന്നത് അശോക് ലേലൻ്റെ ദോസ്തിൻ്റെ ആണ്. നമ്മളിതിപ്പോൾ കിറ്റാണ് ഇതിന് മാറുന്നത്. നമ്മൾ കിറ്റ് മാറുന്നതിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ റിങ്സ് ആണ് ഇടുന്നത്, എപ്പോഴും പറയുന്നത് പോലെ തന്നെ. അപ്പോൾ റിങ്സ് എല്ലാം ക്ലീൻ ആക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ റിങ്സ് അതിനകത്ത് ആദ്യമേ നമ്മൾ ക്ലിയറൻസ് നോക്കേണ്ടതുണ്ട്. ക്ലിയറൻസ് ഓക്കെ, ക്ലിയറൻസ് കറക്റ്റാണ്. ഒന്ന് ക്ലോസ് ചെയ്തെടുത്തോ. ക്ലിയറൻസ് ഇതാണ് ക്ലിയറൻസ് എന്ന് പറയുന്നത്. പക്ഷേ ക്ലിയറൻസ് വളരെ കറക്റ്റാണ്, അതുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്യാണ്. ക്ലോസ് ചെയ്ത് ഇതുവരെ കാണിച്ചിട്ടില്ല. ഓക്കെ, നമ്മൾ റിങ്സ് ഇൻസർട്ട് ചെയ്യാണ്. ഓക്കെ, റിങ് ഇൻസർട്ട് ചെയ്തിരിക്കുന്നു. അടുത്തത് നമ്മൾ ഔട്ടറിൻ്റെ റിങ് ആണ് ഇടുന്നത്. റിങ് നേരത്തെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഓക്കെ, നമ്മൾ ബുഷ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതുണ്ട്. എപ്പോഴും ബുഷ് നോക്കേണ്ടതുണ്ട്. ബുഷ് മാറിയോ കയറാതെ ഇരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് തകരാറിലാവും. അപ്പോൾ അതുകൊണ്ട് ഇത് ബുഷ് കറക്റ്റാണ്. അടുത്ത ഡിസ്റ്റൻസ് പീസാണ് ഇതിനകത്ത് വരുന്നത്. അടുത്ത വീണ്ടും ബെയറിംഗ് ബുഷ് തന്നെ. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് സ്പേസർ വാഷറാണ് ഇടുന്നത്. സ്പേസർ. അടുത്തത് ത്രസ്റ്റ് വാഷറാണ്. സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റിങ്സ് ഈ ഔട്ട് സൈഡ് വരുന്ന കംപ്രസർ സൈഡ് വരുന്ന പിസ്റ്റൺ റിംഗ് ആണ്. അത് പിസ്റ്റൺ ഉൾപ്പെടെ ഇതിനകത്ത് സ്ലീവിലേക്ക് അസംബിൾ ചെയ്യാണ്. ഓക്കെ, ഇതിനകത്തൊരു വരും. ആണ് എപ്പോഴും നമ്മളതിൻ്റെ ക്ലിയറൻസ് കറക്റ്റാണോ എന്ന് നോക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൊജക്ഷൻ വേണം. ഇത് താന്ന് നിന്നാൽ ഓയിൽ ലീക്ക് ആവും. അപ്പോൾ ഇത് കറക്റ്റാണ്. നമ്മളെ സ്ക്രൂ ആണ് ഇത് വരുന്നത്. ഓക്കെ, ടൈറ്റായി. നമ്മൾ കംപ്രസർ വീലാണ് ഇടുന്നത്. എൻഡ് നട്ടാണ് ഇത്. ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് നട്ട് വരുന്നത്. ഓക്കെ, നമ്മൾ ഫൈനൽ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, സെറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒന്ന് ഫ്രീ മൂവ്മെൻറ്റ് നോക്കേണ്ടതുണ്ട്. ഓക്കെ, ഇനി ഓറിങ് ആണ് വരുന്നത്. ഓറിങ് ഇട്ട് ഇനി അടുത്ത് നമ്മൾ ഇൻസർട്ട് ചെയ്യാണ്. കംപ്രസർ ബോഡിയിലേക്ക് ഈ കോർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ആക്ച്വേറ്ററാണ് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അസംബിൾ ചെയ്ത് വെച്ചിരിക്കുന്നത് എക്സോസ് സിസ്റ്റത്തിലേക്ക് ഇത് ഇൻസർട്ട് ചെയ്യാണ്. എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, ലിഫ്റ്റ് ചെയ്ത് മുറുക്കേണ്ടതുണ്ട്.
ഫൈനൽ ടൈറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി ഓയിൽ ഒഴിച്ച് ചെക്ക് ചെയ്യുന്ന സീൻ മാത്രമേ ഉള്ളൂ. ലൈലൻഡ് ദോസ്ത് എന്ന് പറയുന്ന വണ്ടിയുടെയാണ്. നമ്മളിതിൻ്റെ കിറ്റാണ് ഇപ്പോൾ ഓവറോൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ കിറ്റ് ഇട്ട് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞിരിക്കുന്നത് നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, താങ്ക് യു.